പൊളിറ്റിക്സ് കേരളയിലേക്ക് സ്വാഗതം. മലയാള സിനിമയ്ക്ക് പലവിധ മുഖങ്ങളുണ്ട്. ഇന്ന് ഞായറാഴ്ച ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് മലയാള സിനിമയുടെ ഗൃഹാതുരമായ ഒരു സ്മൃതിയിലേക്കാണ്. പണ്ട് മലയാള സിനിമ പ്രദർശിപ്പിക്കുമ്പോൾ, മലയാള സിനിമ പ്രദർശിപ്പിക്കുന്നത് കൊച്ചു കൊച്ചു തിയേറ്ററുകളിലും വലിയ തിയേറ്ററുകളിലുമാണ്. വലിയ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച ശേഷം സെക്കൻഡായിട്ട് കൊച്ചി തിയേറ്ററിൽ പ്രദർശിപ്പിക്കും. അതും കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത തിയേറ്ററിൽ പ്രദർശിപ്പിക്കും. അന്ന് ഈ പ്രദർശിക്കുന്നതിന് മുമ്പ് കാളവണ്ടിയിൽ നോട്ടീസ് വിതറിക്കൊണ്ട് പോകുന്നൊരു ശീലമുണ്ടായിരുന്നു. കാളവണ്ടിയിൽ നോട്ടീസ് വിതറുമ്പോൾ ഞങ്ങൾ കുട്ടികൾ ഓടിക്കൂടും കാളവണ്ടിയിലെ നോട്ടീസ് വാങ്ങാൻ വേണ്ടി, അല്ലെങ്കിൽ അത് പിടിച്ചെടുക്കാൻ വേണ്ടി. ഞങ്ങൾ തങ്ങളിൽ പിടികൂടും. മിക്കവാറും പകുതി ആയിരിക്കും ഞങ്ങളെ കൈ കിട്ടുക. മുഴുവൻ കിട്ടുന്നവൻ മിടുക്കൻ. മുഴുവൻ കിട്ടുന്നവൻ്റെ കയ്യിൽ നിന്ന് ആ നോട്ടീസ് വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങളന്ന് ജാതിക്കയുടെ തോട് ഉപ്പിലിട്ടതുണ്ട് ഞങ്ങളുടെ സ്കൂളിൽ. അത് വാങ്ങിക്കൊടുക്കും. അപ്പോൾ മുഴുവനുമായിട്ടുള്ള അത് തരും. അങ്ങനെ മലയാള സിനിമ പ്രചരണം നടത്തിയ ഒരു കാലം. പിന്നീടത് കാറിലായി. കാറിൽ വിളിച്ച് പറഞ്ഞുകൊണ്ട് പോകും. നോട്ടീസ് ഇങ്ങനെ എറിയും, വാരി വാരി എറിയും. വാരി വാരി എറിയുമ്പോൾ ഞങ്ങൾ ആ നോട്ടീസിൻ്റെ പിന്നിൽ ഓടും. ആ നോട്ടീസ് പിടിക്കാൻ വേണ്ടി നോട്ടീസ് ഞങ്ങൾ കൈക്കലാക്കും. കൈക്കലാക്കിയ ശേഷം ഞങ്ങളത് വായിക്കും. പ്രേംനസീർ, വിജയശ്രീ ഇന്ന ആൾക്കാരാണ്, തിക്കുറിശ്ശി ഇന്ന ആൾക്കാരാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. അത് വല്ലാത്തൊരു കാലം. സിനിമയുടെ മാർക്കറ്റിങ്ങാണ് ഞാൻ പറഞ്ഞത്, കാളവണ്ടിയിൽ തുടങ്ങിയ സിനിമയുടെ മാർക്കറ്റിംഗ്. പിന്നീട് ആ സിനിമയുടെ മാർക്കറ്റിംഗ് കാറിലേക്ക് മാറുന്നു. പിന്നീട് ആ സിനിമയുടെ മാർക്കറ്റിംഗ് സൂപ്പർ താരങ്ങളിലേക്ക് മാറുന്നു. സൂപ്പർ താരങ്ങൾ ആ സിനിമയുടെ മാർക്കറ്റിംഗ് നടത്തുന്നു. അവർ ഒന്നും അറിയണ്ട, അവരഭിനയിക്കുന്ന ചിത്രത്തിൻ്റെ മാർക്കറ്റിംഗ് അവർ തന്നെ നടത്തും. ഈ പറയുന്ന കണക്ക് കാറിലൂടെ നോട്ടീസ് അറിയിക്കാമില്ല, കാളവണ്ടിയിലൂടെ നോട്ടീസ് അറിയിക്കാമില്ല, അങ്ങനെയുള്ള ഒന്നും പിന്നീടില്ല. സൂപ്പർ താരങ്ങൾ ആഘോഷിക്കുന്നു. സൂപ്പർ താരങ്ങളുടെ ഫ്ലക്സ് ബോർഡുകൾ വയ്ക്കുന്നു. ഫ്ലക്സ് ബോർഡുകൾ വെച്ചുകൊണ്ട് ആരാധകർ സൂപ്പർ താരങ്ങളെ കാണാനെത്തുന്നു. ആദ്യത്തെ സിനിമ ആരാധകർ തന്നെ കൈയടക്കുന്നു. ആദ്യത്തെ സിനിമ ആരാധകർ കൈയടക്കിക്കൊണ്ട് ആ സിനിമ പിന്നീട് വിജയമാണോ തോൽവിയാണോ എന്ന് ആരാധകർ തീരുമാനിക്കുന്ന ഒരു കാലം. അന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ആ കാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ബ്ലാക്ക് ടിക്കറ്റ് ആയിരുന്നു. 2 രൂപയുടെ ടിക്കറ്റ് 5 രൂപയ്ക്ക് വിൽക്കും, അല്ലെങ്കിൽ 10 രൂപയ്ക്ക് വിൽക്കും. അപ്പോൾ ഞങ്ങൾ ഈ കോളേജിൽ നിന്നൊക്കെ പോയിട്ട് ഈ 2 രൂപയുടെ ടിക്കറ്റ് 10 രൂപയ്ക്ക് വാങ്ങിക്കും. അങ്ങനെ ഒരു കാലം. അതിനിടയ്ക്ക് ഞങ്ങൾ ചില സാഹസികന്മാരായ ഞാനടക്കമുള്ളവർ ബ്ലാക്ക് ടിക്കറ്റ് വിൽക്കാനും ശ്രമിച്ചു. കുറ്റകൃത്യം കുറ്റകൃത്യമാണല്ലോ, ബ്ലാക്ക് ടിക്കറ്റ് വിൽക്കാനും ഞങ്ങൾ ശ്രമിച്ചു. പക്ഷേ അത് നടന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ ബ്ലാക്ക് ടിക്കറ്റ് വിൽക്കുന്നവരുടെ സംഘങ്ങളാണ്, നമ്മളെന്നും അവർ അംഗീകരിക്കില്ല. അതുകൊണ്ട് ആ ബ്ലാക്ക് ടിക്കറ്റ് വിൽപ്പന നടക്കില്ല. ഞങ്ങൾ ഒരുമിച്ചൊക്കെ പോയി ടിക്കറ്റ് എടുക്കും. ആൾക്കാരെയൊക്കെ വകഞ്ഞ് മാറ്റി വരട്ടി പോയി ടിക്കറ്റ് എടുക്കും. ടിക്കറ്റ് എടുത്തോണ്ട് രൂപ യൗമാരവിടെ നിൽക്കും, എടുക്കടാ ടിക്കറ്റ് എന്ന് പറയും. എന്നിട്ട് അവരാ പൈസ എന്ന് തരും. അതുകൊണ്ട് ബ്ലാക്ക് ടിക്കറ്റ് വിൽപ്പന എന്ന് പറഞ്ഞൊരു സ്വപ്നം ഞങ്ങളുടെ കാലത്തൊന്നും പോയി. ബ്ലാക്ക് ടിക്കറ്റ് വിൽപ്പനയിലൂടെ ഒരു ചായ കുടിക്കാം, ഒരു പപ്സ് വാങ്ങിക്കാം, ഉച്ചയുണർന്ന് സുഭിക്ഷമായി കഴിക്കാം എന്നുള്ള ഒരു സ്വപ്നമൊക്കെ ഞങ്ങളിൽ നിന്നും പോയി. ഇപ്പോൾ ബ്ലാക്ക് ടിക്കറ്റ് വിൽപ്പന എന്നൊക്കെ പറയുന്നത് ഒരു ഗൃഹാതുര സ്മൃതിയാണ്. 2 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് സിനിമ കാണുക എന്ന് പറയുന്നത് ഒരു ഗൃഹാതുര സ്മൃതിയാണ്. അത് ഇനി നടക്കില്ല, കാലം മാറി.